ഏത് ലോകത്തെക്കുറിച്ചാണ് നിങ്ങൾ ഇത്രയും വലിയ ശബ്ദത്തിൽ സംസാരിക്കുന്നത്? ഏത് തത്വശാസ്ത്രത്തിൻ്റെ വ്യാകരണമാണ് നിങ്ങൾ കടമെടുത്ത ഭാവത്തിൽ പറയുന്നത്? നിങ്ങളുടെ ലോകം കിഴക്കേ മുറിയിൽ നിന്നാണ് തുടങ്ങുന്നത്. പുറം പോലെ അകവുമുള്ള കിഴക്കുമുറി. ഈ കിഴക്കുമുറിയുടെ കാര്യങ്ങളിൽ നിന്നേ ലോകതത്വങ്ങളുടെ വ്യാകരണം നമുക്ക് മനസ്സിലാവൂ. ഉണ്ണീ, ഉറങ്ങിണീറ്റിട്ടും നിൻ്റെ തലവേദന മാറിയില്ല അല്ലേ? തുളസിച്ചാറിൽ ചന്ദനം ചാലിച്ച് നെറ്റിയിൽ പറ്റിട്ട് തരാൻ കേട്ടോ. ഇതാ പറയുമ്പോഴേക്ക് തലവേദന പോവും. ബാ. എങ്ങനെയാത്രേ? വിഷം കഴിക്കത്രേ. എന്തിനാ വിഷം കഴിച്ച്? ആ കുട്ടി ആരോ പഴപ്പിച്ചു അത്രേ. അപ്പോ പിഴപ്പിച്ചോരല്ല വിഷം കഴിക്കേണ്ടത്? നിന്റെ ഇങ്ങനെയുള്ള ചോദ്യത്തിന് എന്തൊരു കൂർപ്പാ ഉണ്ണിയേ. ആ കൂർപ്പ് അച്ഛൻ്റെ എഴുത്തിന് കിട്ടുന്നില്ലല്ലോ എന്നാ അച്ഛൻ്റെ വിഷമം. വാ, ഈ തലവേദനയും വെച്ചിട്ട് ഇന്ന് സ്കൂളിൽ പോണ്ട. വാ. ഇന്നിപ്പോ ഒരൊറ്റ നെല്ലിച്ച കിട്ടും തോന്നുന്നില്ല. ഒക്കെ ഒരു വെറുക്കിണ്ടാവും. ഉണ്ണി, പനിയ ഇന്ന് സ്കൂളിലേക്ക് വരില്ലേ? എന്തേ ഉണ്ണി?
വല്ലാണ്ട് തലവേദനിക്കണു. എന്തേ സ്കൂളിലേക്ക് വരുന്നില്ലേ? എന്താ ഇപ്പൊ ഇങ്ങനെ ഒരു തലവേദന? വാ നമുക്ക് പോവാം. വൈകുന്നേരം എന്തേ വരണട്ടോ? എന്തൊക്കെയാ എടുത്തെന്ന് അറിയാലോ. ഈ ഞാലക്കുടയ്ക്ക് വരുമ്പോഴൊക്കെ ഇങ്ങനെയാ. ബസ്സിലൊക്കെ എന്തൊരു തിരക്ക്. അമ്മയുടെ വീടും മുണ്ടൂരായിരുന്നു ച്ചാ. എന്ത് രസായിരുന്നു അല്ലേ അച്ഛാ? അച്ഛൻ എന്തിനാ കണ്ണട അഴിച്ചു പിടിച്ചിരിക്കുന്നത്? വല്ല കല്ലിലും തട്ടി കാല് ചിരകും. വഴിയിൽ നിറച്ച് കല്ല. അമ്മയും കൂടെ ഉണ്ടായിരുന്നു ച്ചാ. എന്ത് രസായിരുന്നു അല്ലേ അച്ഛാ? അമ്മ നമ്മുടെ കൂടെ ഉണ്ടല്ലോ ഉണ്ണി. എനിക്ക് സുഖാവില്ലേ ഏട്ടാ? നിനക്കതിന് അസുഖമൊന്നും ഇല്ലാലോ കുട്ടി. എന്നാലും എൻ്റെ മാറത്തെ പെടപ്പ് ഇതുവരെ മാറിയിട്ടില്ലല്ലോ ഏട്ടാ. അച്ഛാ, ഈ ബലിച്ചോറ് കാക്ക കൊത്തി തിന്നുമ്പോഴേ അമ്മയ്ക്ക് എങ്ങനെയാ തൃപ്തിയാവുക? അമ്മ കാക്കയായിട്ട് വരിക? ഉണ്ണിയുടെ അമ്മയ്ക്ക് കാക്കയാവാൻ പറ്റുമോ? കാക്കയായാൽ ഉണ്ണിക്ക് ഇഷ്ടാവുമോ? പിന്നെന്തിനാ അമ്മാമിയും അമ്മമ്മയും ഒക്കെ അങ്ങനെ പറയണത്? ഒക്കെ ഓരോ വിശ്വാസം, അത്രയേ ഉള്ളൂ. അച്ഛാ, ഈ അമ്മ എന്തിനാ മരിച്ചേ? നമ്മൾക്ക് സങ്കടം ഉണ്ടാവാതിരിക്കാൻ. അമ്മ മരിച്ചപ്പോഴല്ലേ സങ്കടം ഉണ്ടായത്? അതാ അമ്മമ്മ പഠിക്കൽ കാത്തു നിൽക്കുന്നുണ്ട്. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ അച്ഛൻ ഇതൊക്കെ പറഞ്ഞു തരാട്ടോ. ഉണ്ണി, ചാലിച്ചു വെച്ചത് കട്ട പിടിക്കും, വേഗം വാ. ഒരു കൊല്ലം കർക്കിടകത്തിന് എന്നെ പിരിഞ്ഞു നീ പോയില്ലേ? ഒരു കൊല്ലം കർക്കിടകത്തിന് എന്നെ പിരിഞ്ഞു നീ പോയില്ലേ? അക്കൊല്ലം കോലത്തെക്കാവിലെ വേലയ്ക്ക് നമ്മൾ പോയില്ലേ? അക്കൊല്ലം കോലത്തെക്കാവിലെ വേലയ്ക്ക് നമ്മൾ പോയില്ലേ? തുള്ളിക്കു കൂടം കണക്കല്ലോടി പെയ്യണ കണ്ട് കരഞ്ഞു ഞാൻ. തുള്ളിക്കു കൂടം കണക്കല്ലോടി പെയ്യണ കണ്ട് കരഞ്ഞു ഞാൻ. അന്നു കാളിച്ചു പറഞ്ഞത് കാര്യാവുന്നു നിനച്ചില്ല. തുള്ളിക്കു കൂടെ കണക്കല്ലോടി പെയ്യണ കണ്ട്
തുള്ളിക്കു കൂടം കണക്കല്ലോടി പെയ്യണ കണ്ട് കരഞ്ഞു ഞാൻ. കളപ്പരയില് നെല്ല് കുമിയാണ്, കളപ്പരയില് നെല്ല് കുമിയാണ്, കൂരേല് തീ പുകഞ്ഞീല. തുള്ളിക്കു കൂടം കണ്ണൊന്നടച്ചാലും പൊന്നെ, കണ്ണൊന്നടച്ചാലും പൊന്നെ, തുറന്നാലും പൊന്നെ നീയല്ലേ. തുള്ളിക്കു കൂടം കണക്കല്ലോ കണക്കല്ലോടി പെയ്യണ കണ്ട് കരഞ്ഞു ഞാൻ. തുള്ളിക്കു കൂടം കണക്കല്ലോടി, തുള്ളിക്കു കൂടം കണക്കല്ലോടി പെയ്യണ കണ്ട് കരഞ്ഞു ഞാൻ. കോഴിയിറച്ചിയുടെ വാസന. അയ്യടാ, നിനക്കെന്താ അറിയാ? കോഴിയിറച്ചിയത്രേ. അച്ഛൻ കുരുക്കിട്ട് പിടിച്ച മൊയിലിറച്ചിയാ അടുപ്പത്ത്. നീയൊരു കൊതിയനാ. ഹായ്, എന്താ വാസന? ഇത് എന്തിന്റെ വാസനയമ്മേ? തീട്ടക്കണ്ടിയുടെ. അമ്മിണി ഈ മിണിക്കാക്ക ചെറുമിണി കള്ളനെ കണ്ടാലെന്തുണ്ട്? മുറുക്കുണ്ട്, മുറുക്ക് മാമ്പഴം തിന്നവളെ മുന്നാഴി. ഉണ്ണാറായ വിളിക്കണോ അമ്മേ? മിണ്ടാതിരുന്ന് പഠിക്കട അവിടെ. നമുക്ക് നോക്കാം. കുട്ടികൾക്ക് കൊതിപ്പെടാതിരുന്നാ മതിയായിരുന്നു. അസ്ത്രീകരങ്ങളെ, എന്തിനാ അവിടെ വെള്ളം ഇറക്കി നിക്കണത്? അപ്പുറത്ത് എവിടെയെങ്കിലും പോയിക്കൂടെ നിങ്ങക്ക്? അമ്മേ, ഉണ്ണാറായോ? ഇതെല്ലാം എടുത്ത് ഇപ്പൊ തെങ്ങിൻ ചോട്ടി കൊട്ടും ഞാൻ. അസ്ത്രീകരങ്ങൾ, എന്താ ശാന്തേ നീ കാണിച്ചത്? ദാനാം കരിമല മുകളിൽ കോവിൽ രണ്ടല്ലോ മയിലാടും ശ്രീഹരി പോയ മതി ചൊല്ലിട്ടാടും ദേവദാരു ശ്രീഹരി പോയ മതിലകത്തെ യക്ഷികളും കലാമുരിമാരും ചൊല്ലിട്ടത്രയാടുന്നു. എന്താണ്ടാ കരയണേ? എന്തിനാ കരയണേ? എനിക്ക് വയറ് വേദനിച്ചിട്ട് വയ്യ. വാ, എന്നാ വാ. കൊമ്പും കൊണ്ടരുളും വിനായകനെനിക്കേറ്റം തുണച്ചിടണം.
നോ നോ, ഹേമ ടീച്ചർ പറയുന്നതൊക്കെ ശരിയായിരിക്കാം. ഈ സ്കൂളിന് ചില വ്യവസ്ഥകളൊക്കെ ഇല്ലേ? ആ കുട്ടി കൃത്യമായി യൂണിഫോം ധരിച്ച് വരാറില്ല. പലപ്പോഴും ലേറ്റായാണ് ക്ലാസ്സിലെത്തുക. പഠിപ്പിലാണെങ്കിലോ ബിലോ ആവറേജ്. അങ്ങനെയുള്ള കുട്ടിയെ ഇവിടെ തുടർന്ന് പഠിപ്പിക്കാൻ അനുവദിച്ചാൽ ഈ സ്കൂളിൻ്റെ ഇമേജ് എന്താവും? ആ കുട്ടി വരുന്ന പരിസ്ഥിതി കൂടി നമ്മൾ കണക്കിലെടുക്കണ്ടേ സാർ? ആ സ്ത്രീയെ കണ്ടില്ലേ? കൂലിപ്പണി കഴിഞ്ഞു വരുന്ന വരവാണ്. മണ്ണെണ്ണ വിളക്കിന്റെ വെളിച്ചത്തിലാണ് ആ കുട്ടി പഠിക്കുന്നത് തന്നെ. ഇത്തവണ ഒന്ന് സഹായിക്കണം സാർ. എൻ്റെ കുട്ടി നന്നായി പഠിച്ചോളും. ഹേമ ടീച്ചർ അവളെ പഠിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഹേമ ടീച്ചർ എന്തു പറയുന്നു? ടീച്ചർ ഗ്യാരണ്ടി നിൽക്കാമെങ്കിൽ ഞാൻ സമ്മതിക്കും. എന്തായിരുന്നു ഇവിടെ നിൽക്കണത്? എന്നെ ഈ സ്കൂളിൽ നിന്ന് പിരിച്ചു വിടുകത്രേ. ഞാൻ എൻ്റെ അമ്മയെ പോലെ സ്നേഹിക്കണ ഹേമ ടീച്ചറെയും എൻ്റെ ഈ സ്കൂളിനെയും വിട്ടുവാൻ എനിക്ക് വയ്യ. ഞാൻ അവളെ ശ്രദ്ധിച്ചോളാം സാർ. കൊല്ലാവസാന പരീക്ഷ വരുന്നതല്ലേ ഉള്ളൂ. പരീക്ഷ എഴുതി നല്ല മാർക്ക് ആ കുട്ടി വാങ്ങും സാർ. എനിക്ക് നല്ല ഉറപ്പുണ്ട്. നമുക്ക് ചാൻസ് കൊടുക്കാം സാർ. എന്നാ ശരി, അരുണ ഈ സ്കൂളിൽ തന്നെ തുടർന്ന് പഠിക്കട്ടെ. ഇപ്പൊ സന്തോഷമായില്ലേ? എന്നാ നമുക്ക് പോവാ. ഇല്ല, എന്റെ അമ്മയുണ്ട്. ഞാൻ എന്റെ അമ്മയുടെ കൂടെ വന്നോളാം. എന്നാ ശരി. തുള്ളിക്കു കൂടം കണക്കല്ലോടി, പെയ്യണ കണ്ട് കരഞ്ഞു ഞാൻ. തുള്ളിക്കു കൂടം കണക്കല്ലോടി, തുള്ളിക്കു കൂടം കണക്കല്ലോടി, പെയ്യണ കണ്ട് കരഞ്ഞു ഞാൻ. എനിക്ക് മരിക്കാനുള്ള വല്ലതും തന്നൂടെ? അച്ഛ കേക്കണുണ്ടോ? എന്റെ വയറ് മുഴുവൻ അളിഞ്ഞു നാറണത് എന്റെ അടുത്ത് വരുമ്പോ നിങ്ങൾക്കും തോന്നണില്ലേ? ഈ വയറൊന്ന് തൂറ്റിക്കളയാൻ. വയറ് വേനിച്ചിട്ട് വയ്യാലോ. ഇപ്പോൾ ഞാൻ കാലത്തിനെതിരായി നടക്കുകയാണ്. ഇരുട്ടും വെളിച്ചവും എന്നെ പിടിച്ചു വലിക്കുന്നു. ദൂരെ നിന്നും പാടത്തിൻ്റെ കരച്ചിൽ കേൾക്കാം. ആൽത്തറയിലെത്തി. നരകയറിയ നിലാവ്. വയസ്സൻ പേരാലെ കൊമ്പുകളും ഇലകളും ആകാശം മുഴുവൻ പരത്തി നിൽക്കുന്നു. കിഴക്കൻ കാറ്റിൽ ആലിലകൾ പൂതൻ തുള്ളുന്നു. ഞാൻ ഒറ്റയ്ക്ക്. ഇതുവരെ ഞാനുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് എൻ്റെ ജനനം. എല്ലാറ്റിൽ നിന്നും ഉരിച്ചാടി ദുഃഖമോ സന്തോഷമോ മനസ്സിലേറ്റി ഞാൻ എത്തേണ്ടിടത്ത് എത്തിയതായി തോന്നുന്നു. ഒന്നാനാം കരിമല മുകളിൽ ഒന്നല്ലോ മയിലാടുന്നു. ആരു ചൊല്ലിട്ടാടുന്നെങ്കിലേ ദേവദാരു പൊന്മയിലേ. യക്ഷികളും മാമുനിമാരും ചൊല്ലിട്ടത്രേ ആടുന്നു. കൊള്ളാം കൊള്ളാം പൊന്മയിലേ, നീ നാളെ വന്നൊന്നാടാമോ? രണ്ടാനാം കരിമല മുകളിൽ രണ്ടല്ലോ മയിലാടുന്നു. ആരു ചൊല്ലിട്ടാടുന്നെന്റെ ദേവദാരു പൊന്മയിലേ. യക്ഷികളും മാമുനിമാരും ചൊല്ലിട്ടത്രേ ആടുന്നു. കൊള്ളാം കൊള്ളാം പൊന്മയിലേ, നീ നാളെ വന്നൊന്നാടാമോ? മൂന്നാനാം കരിമല മുകളിൽ മൂന്നല്ലോ മയിലാടുന്നു. ആരു ചൊല്ലിട്ടാടുന്നെന്റെ ദേവദാരു പൊന്മയിലേ. യക്ഷികളും മാമുനിമാരും ചൊല്ലിട്ടത്രേ ആടുന്നു. കൊള്ളാം കൊള്ളാം പൊന്മയിലേ, നീ
ദേവദാരു പൊന്മയിലേ. യക്ഷികളും മാമുനിമാരും ചൊല്ലിട്ടെത്രയാടുന്നു, കൊള്ളാം കൊള്ളാം പൊന്മയിലേ നീ നാളെ വന്നൊന്നാടാമോ. അഞ്ചാനാം കരിമല മുകളിൽ അഞ്ചല്ലോ മയിലാടുന്നു, ആരു ചൊല്ലിട്ടാടുന്നെന്റെ ദേവദാരു പൊന്മയിലേ. യക്ഷികളും മാമുനിമാരും ചൊല്ലിട്ടെത്രയാടുന്നു, കൊള്ളാം കൊള്ളാം പൊന്മയിലേ നീ നാളെ വന്നൊന്നാടാമോ. നാളെ വന്നൊന്നാടാമോ, നാളെ വന്നൊന്നാടാമോ, നാളെ വന്നൊന്നാടാമോ.